ഇവിടെ ഒരു ചെറിയൊരു ഓർഡർ മദ്രസ ഒരു ബിൽഡിങ്ങിന് ആ ടൈമിൽ പ്രാഥമിക ആവശ്യത്തിന് പോകാനായ ഒരു ടോയ്ലറ്റ് പോലും ഇവിടെ ഇന്നില്ല. കിടക്കുകു ജാവുകു അക്കിമുസ്താദ് കള്ളാപ്പുക വന്നോണ്ടിന്ത്. അൽഹംദുലില്ല അള്ളാഹുക്ക് എത്ര ശുക്ർ ചെന്നിങ്ങും മയ്യാവല അണ്ട് ഇണ്ട് അള്ളാഹുയുടെ അനുഗ്രഹം കൊണ്ടിട്ട് വലിയൊരു ആലിമീങ്ങളെ ബഹുമാനിക്കിട ഒരു റായാണ്ട് ചൊല്ലാം. ഇവിടുത്തെ മമതാക്ക് കൊണ്ടുണ്ട്. അതേപോലെ ഇവിടെ ചെമ്മയാൾ മറങ്ങളെ ഷമീർ ഐറ്റിക്കർ ഇപ്പൊ പ്രസിഡന്റ് ഇപ്പൊ ബന്തില്ല എത്തു ചിലപ്പോ അർജന്റ് ബിസിയിലുള്ള സബോൾ ഫസ്റ്റിಗೆ ഇവിടെ ബർമ്പത്തുക്ക് ഒരു സൗകര്യം അയാൾ കണക്കാക്കിയിട്ടില്ല. ബന്നവർത്തിಗೆ ഇവിടെ സമസ്യയുടെ ഒരു രായായിട്ടിന്ത് അഞ്ഞ് സലപ്പിരങ്ങ കടലാസ് എഴുതി കൊടുക്കറേ, മക്കളെ ബ്രെയിൻ വാഷ് ആക്കറേ, ജമാഅത്ത് ഇസ്ലാം രംഗ ഇയാൾക്ക് പേടി പാട്ടിട്ട് ബെദരിക്ക് എഴുതിയിട്ട് ഓർഡർ ഏൽപ്പിച്ചിട്ട് പോണ്ടേ, ഇങ്ങനെയുള്ള പൊസിഷൻ എന്ത് ഫസ്റ്റിക്ക്. അപ്പൊ പട്ല ഉസ്താദ് വൈസി ഉസ്താദ് ചൊല്ലുന്നു എന്ത് അക്കീം ഉസ്താദിനെ ആ ദിട്ടത്തായ കൊണ്ടിട്ട് അൽഹംദുലില്ല അങ്ക് വിരുദ്ധമായിട്ടുള്ള എല്ലാ ക്ലാസ്സും വാളും സ്റ്റാർട്ടാക്കിയാൽ പിന്നെ അങ്ങനെ എല്ലാ ഉപദ്രവം അവിടെ കൊറോടിയായിത്ത്. അള്ളാഹുടെ അപാരമായ അനുഗ്രഹം കൊണ്ടിട്ട് അതിൽ പിന്നെ ഇണ്ടും സാധാരണ മൊത്തത്തിലുള്ള നടക്കാണ്ടി ആരാണ്ട് ചൊല്ലാം വാർത്ത പെണ്ണുങ്ങളെ ക്ലാസ്സും അല്ലാത്ത ക്ലാസ്സും നടന്നുകൊണ്ടിരിക്കുക. അതിലൊരു കിതാബിയായിട്ടുള്ള ഒരു ബന്ധം ഉള്ള ആളായിട്ടിരിക്കുക. അക്കീം ഉസ്താദ് വലിയ ബന്ധമുള്ള ആളായിട്ടിരിക്കുക. ആയെങ്കും ഞങ്ങളെ പുറത്ത് പ്രചാരത്തേക്ക് പോലുമില്ല, എതിർക്ക് പോലുമില്ല. അതേപോലെ ഞങ്ങൾ ബഷീർ ഉസ്താദ് അൽഹംദുലില്ലാ രണ്ടാളെ അപാരമായ സേവ കൊണ്ട് ഞങ്ങളെ ആ സേവന കൊണ്ട് ഞങ്ങളെ കഷ്ടപ്പെട്ടത് കൊണ്ട് ഐറ്റിക്കർ ഞങ്ങൾ എല്ലാവരും അവിടെ വന്നിട്ടുണ്ട് എത്തുള്ള ഒരു കാരണം അവിടെ അങ്ങനെ ആ സേവന അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ റായത്തങ്ങളെ സ്വീകാരം അത് ഞാൻ ഒർക്കും ചൊല്ലുക മറക്കല്ല. കാരണം സാധാരണ ഞങ്ങളെ റായത്തിലല്ല ഒരു പ്രോഗ്രാം അവരെങ്കിൽ ആ റായത്തെ ഉസ്താദ്മാർ മാത്രമേ ഇക്കാറ് റബിയുൽ അവലാവട്ടെ റബിയുൽ അഹറിലാവട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തങ്ങന്മാരെ വിളിച്ചോണ്ടാറ്. ഇവിടെ അങ്ങനല്ല. റബിയുൽ അവൽ ഫംഗ്ഷൻ അവരെങ്കും റബിയുൽ അഹറിൽ ഫംഗ്ഷൻ അവരെങ്കിലും സാധാരണ പട്ടളത്തെ എല്ലാ ഉസ്താദുമാരും ഇവിടെ പറയുകൊണ്ട് കല്ലാപ്പുടെ എല്ലാ ഉസ്താദുമാരെയും വിളിക്കാറ്, ചെമ്പുകുട്ടരെ എല്ലാ ഉസ്താദുമാരെയും വിളിക്കാറ്. ഇത്ര ഉസ്താദുമാർ കൂടിയിട്ടായിട്ട് ഇവിടെ ഫംഗ്ഷൻ നടക്കാറ്. അപ്പൊ നാം മൊത്തത്തിൽ ചൊല്ലെങ്കിൽ ആലിമ്യങ്ങളെ സ്നേഹിക്കിടെ ഒരു റായായിട്ടിക്കരുത്. അള്ളാഹു അതിലെ ബർക്കത്ത് കൊണ്ട് ഇനിയും അഭിവൃദ്ധിയിലാക്കുമാറാവട്ട്. മാത്രല്ല ഇവിടെ ഫസ്റ്റിക്ക് ഞങ്ങള് ഉമറാക്കായിട്ടിക്ക് കറണ്ട് ബില്ലെല്ലാം കെട്ടി തന്നെ ഒരേ ഒരുത്തമ്മ ഫസ്റ്റ് ടൈമിൽ അയാൾ മരിച്ചു പോയി അള്ളാഹു കബർ വെളിച്ചത്താക്കട്ടെ. അതേപോലെ ചെമ്മ മരിച്ച ആൾമാരെ നമുക്കിവിടെ സ്മരിക്കുക കൊണ്ടു ഇബ്രായാക്ക അയാളെ മൊറമോൺ ഇസ്മാലാക്ക അതേപോലെ ഇക്കോ ഉസ്താദ് ഇവിടെ ഫസ്റ്റത്തെ ഉസ്താദായിട്ടിക്കറ്. ഇങ്ങനെല്ലാം നിങ്ങൾക്ക് മറക്കോ സാധ്യല്ല. ചെമ്മ ആണിങ്ങവും പെണ്ണിങ്ങവും ഈ റായത്തിൽ മരിച്ചുപോയി എനിക്ക് എല്ലാവർക്കും അള്ളാഹു ആഹ്റം വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. അതേപോലെ ഇപ്പോഴത്തെ ഭാരവാഹികൾക്ക് അള്ളാഹു ഹൈറായ നൽകി പ്രവർത്തിക്കുകയും ഇനിയും ഇങ്ങനത്തെ എല്ലാ വ്യവസ്ഥ ആക്കുകയും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. പിന്നെ ഇണ്ടത്തെ ഞങ്ങൾക്കുള്ള എല്ലാ ഫുഡ് വ്യവസ്ഥയും ഞങ്ങളെ പ്രസിഡന്റ് സമീർ ആയിട്ടിക്കർ എല്ലാ ഫുഡ് വ്യവസ്ഥയും അതേപോലെ ഒരു എല്ലാ ഉസ്താദും അവൻ്റെ ഷമീർ മരിച്ച ഉമ്മയുടെ പേരിൽ ഹദിയായിട്ട് ഇണ്ടത്തെ ഫുഡും അതേപോലെ ഉസ്താദുമാർക്കെല്ലാം ഓരോ കൗണ്ടർ സെൻറ്റ് ഇങ്ങനത്തെ ഇതെല്ലാം വ്യവസ്ഥയാക്കിറ. അള്ളാഹു ഇതെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. ഉസ്താദുമാർ ചെന്നെങ്കിൽ ചെമ്മ പിർസവീക്കിടറായിട്ട് ഇവിടുത്തെ ബാലക്കാർ മക്കളല്ല എല്ലാവരും സാധാരണ ഞങ്ങൾ ഈ ഫംഗ്ഷൻ ഞാൻ ചെന്ന പോലെ വർഷത്തിൽ 2 വട്ട നടക്കുന്ന ഫംഗ്ഷൻ അതല്ലാത്ത ഇടയ്ക്കിടയ്ക്ക് ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കറ്. എല്ലാത്തിലും അങ്ങ് ഉസ്താദന്മാരെ വലിയ പിർസവയ്ക്കുകയും അതേപോലെ എന്തൊരു ചെന്നിങ്ങും അത് സ്വീകരിക്കുന്ന ആൾമാരായിട്ടിക്കാറ്. ആയെങ്കിലും ഞങ്ങളെ റേഞ്ച് മീറ്റിംഗ് ഇപ്പം ഈ വർഷം സമീർ ഇങ്ങനെയുള്ള ഒത്തയത്തിൽ അതേപോലെ ഇവിടുത്തെ ഉസ്താദന്മാരെ ഒത്തയത്തിലും ഇവിടുത്തെ കമ്മിറ്റിമാരെ ഒത്തയത്തിലും ഞങ്ങളിവിടെ വെച്ചിരെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇനിയും മേൽ കൂടെ ചെമ്മവട്ട ഇങ്ങനത്തെ പ്രോഗ്രാം ആവണം ചൊല്ലിട്ട് ആശയായിട്ടിക്ക് ഞങ്ങൾക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. പ്രത്യേകമായിട്ട് ഇത് ഫസ്റ്റ് ഈ ബിൽഡിംഗ് ഇന്നേ ತಿಲ್ಲಪ್ಪರ ಬಿಲಿಯ ಗುಡ್ಡೆ ಅಂತ ಇದೆಲ್ಲ ಫುಲ್ ಇಪ್ಪ ಎಡ್ತಿಟ್ಟು ಇಪ್ಪ ಇಟ್ಟಿಕರು ಸರಿಯಾಯಿರೆ ಆ ಗುಡ್ಡೆ ಎಲ್ಲ ಬೂಂತೋರ್ಕ ಅವರು ಜಾವುಗು 2 ಗಂಟೆ ಜಾವುಗು ಅಕಿಮುಸ್ತಾದ್ರೆ ಮೇಲು ಮಾತ್ರ ಬೂಂತಿಲ್ಲ ತೆಲ್ಲ ಎಲ್ಲ ಬೆಡ್ ಫುಲ್ മുങ്ങിട്ട് പോയിರು ആ നിലയ്ക്ക് ഗുഡ്ഡ ബൂന്ത് ജാവു 2 ഗಂಟೆ ജാവുകു പിന്നെ കല്ലാബുൽ ഉസ്മാനും പിന്നെ അതേപോലെ ഷമീർ ഇങ്ങെല്ലാം വന്നിട്ട് ഇവിടെ അപ്പ വ്യവസ്ഥ ആക്കിയിട്ട് അതിൽ പിന്നെ ഊടെ ഇങ്ങനെ ബുട്ടെങ്കാവല ചെന്നിട്ടു
ദർഗാ കമ്മിറ്റി രംഗം ഏറ്റെടുത്തിട്ട് ഇതിന്റെ പണിയെല്ലാം ആക്കിയാറ്. അതേപോലെ ഗവൺമെന്റ് സഹായദാന എല്ലാം ആക്കുകയായിട്ട് ഉസ്മാന്റെ കേരളപ്പുള്ളു യൂട്ടി ഖാദറെല്ലാം ഇതായിട്ട് വ്യവസ്ഥയെല്ലാം ആക്കിയത്. അതേ സ്ഥാനത്ത് ഇവിടെ ഫസ്റ്റ് ഇന്ന അവസ്ഥ നോക്കിയാണ്ടെങ്കിൽ ഇവിടെ മനുഷ്യന്മാർ വേണ്ട വിഷയമല്ല, ഉസ്താദുമാർ അപ്പം നിൽക്കരുത് ഭയങ്കര വിഷയമായിട്ടിരിക്കരുത്. ദർഗത്തെ എവിടത്തോളം എന്നെ ഫസ്റ്റ് ടൈമിൽ ദർഗത്തെ ശമ്പളം പോലും കൂടെ ഒരു ഡൊനേഷൻ രൂപത്തിലായിട്ട് ഇന്ന് കൊടുത്തോണ്ടിരുന്നേ. കാരണം മദ്രസ ആയിട്ട് ഇതിനെ ഏറ്റെടുക്കില്ലാണ്ട് പിന്നെ എക്സാം കൂടെ ആക്കരെങ്കിലും കള്ളാപ്പിടെ വന്നിട്ട് ഇവിടെ ഒരു എക്സാം ആക്കിയിട്ട് ഇങ്ങനെ പോയോണ്ടിരുന്നേ. അപ്പൊ ഇപ്പം ഇത്ര അള്ളാഹുക്ക് നിങ്ങൾ ശുക്രാക്കിയ മയ്യാവല, അള്ളാഹുക്ക് എത്രമാത്രം ഇത് നിങ്ങൾ ശുക്ർ ചെയ്യുക മയ്യാവല ഉണ്ട്. സുന്നത്ത് ജമാഅത്തിലെ ഏത് കാര്യക്രമത്തിനും ഊർത്തെ പാലക്കാരാവട്ടും മക്കാവട്ടും മുൻചൂണിയിലുള്ളവർ അങ്ങനത്തെ കാസ് ഖർച്ചാക്കും അത് റെഡിയുള്ളവർ ഇൻഷാ അള്ളാ ചെറിയ റായെങ്കും അള്ളാഹുയുടെ ദീന്റെ പിർസവിക്കിടെ ആൾമാറായിട്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും അഭിവൃദ്ധിയിൽ എത്തുവാട്ടിട്ട് ചെന്നിട്ട് എല്ലാവരും ദൂരക്കണം. അതേപോലെ പ്രത്യേക ഈ സ്ഥാപനയ്ക്ക് ഒരു റെക്കോർഡ്സും കാര്യമെല്ലാം കറക്റ്റായെങ്കിൽ നല്ലൊരു പള്ളിയും മദ്രസ ഭേന്മായ രൂപത്തിൽ ആക്കണം ചൊല്ലിട്ട് ഒരു ആശ ഈ റായത്തെങ്കിൽ എല്ലാവർക്കും ഉണ്ട്. അതിവേണായിട്ട് എല്ലാവരും ദൂരക്കണം ചെന്നിട്ട് വസിയത്താക്കിയിട്ട് എൻ്റെ വെൽക്കണിക്ക് ബാട്ട വാഹൃദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.